ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാനൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചക്കായ ഉപയോഗിച്ചിട്ടുള്ള ഒരു തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കി നോക്കിയാലോ. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി ഒന്ന് നന്നായി വാടി വരണം. അത് വാടി വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ കൂടെ പച്ചക്കായ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എപ്പോഴും പച്ചക്കായ അരിഞ്ഞ് വെച്ച ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ ഇതിൻ്റെ കളറൊന്നും മങ്ങിപ്പോവും. അത് മാത്രമല്ല, പച്ചക്കായ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ കറ കളയേണ്ടതാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് ജീരകം. ഇവ ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെള്ളം കുറച്ചുകൂടെ വറ്റാനുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഇതിന്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഈ നേന്ത്രക്കായലിൽ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കെല്ലാം നമ്മളെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തിയാൽ നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും. നമുക്കിനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. അപ്പൊ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.